നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എക്കിളിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള 3 റെമഡികളാണ്. എക്കിൾ സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ടിപ്സ് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പലർക്കും എഫക്റ്റീവ് ആയിട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയുന്നത് പലതരത്തിലുള്ള സർജറികൾക്ക് ശേഷവും അല്ലാതെയും നിർത്താതെയുള്ള എക്കിളിന് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലികളെ കുറിച്ചാണ്. ഒന്നാമത്തേത്, തുമ്പപ്പൂവ് പാലിൽ അരച്ച് കഴിക്കുന്നത് ഏറ്റവും എഫക്റ്റീവായിട്ട് എക്കിൾ ശമിക്കാൻ നല്ലതാണ്. രണ്ടാമത്തേത്, ചുക്കും ജീരകവും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് തേൻ ചേർത്ത് കഴിക്കുന്നതും എക്കിൾ ശമിക്കാൻ ഏറ്റവും എഫക്റ്റീവാണ്. മൂന്നാമത്തേത്, ചെറു ചൂടുള്ള നെയ്യിൽ ഇന്ദുപ്പ് പൊടിച്ച് ചാലിച്ച് കഴിക്കുന്നതും ഏറ്റവും എഫക്റ്റീവായി ഇക്കിൾ ശമിക്കാൻ നല്ലതാണ്. ഈ 3 റെമഡിയും ഇക്കിൾ കാരണം വളരെയധികം ബുദ്ധിമുട്ടുന്നവർ, അതായത് കണ്ടിന്യൂസ് ആയി ഇക്കിളിന്റെ പ്രശ്നമുള്ളവർക്ക് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കൂടുതൽ കൺസൾട്ടേഷനായി ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.